കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നതാണ് ഒരു പൗച്ച് ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ അത് ഓർഡർ ചെയ്ത് അത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ അൺബോക്സ് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം പാക്കറ്റ് പൊട്ടിച്ചു. അതിനുശേഷം അതിനകത്ത് ഒരു ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബോക്സ് റബ്ബർ ഇട്ടിട്ടായിരുന്നു. ഞാൻ അന്നേരം പറയുകയും ചെയ്തു, ഫ്ലിപ്കാർട്ടിൽ വരുമ്പോൾ റബ്ബറൊക്കെ ഇട്ടിട്ടാണ് ഓടിക്കുന്നത്. റബ്ബർ ഇട്ടിട്ട് അത് ചുറ്റി ടേപ്പ് ഒട്ടിച്ചതായിരുന്നു. അങ്ങനെ ഞാൻ അത് പൊട്ടിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ച പോലല്ല, നല്ല സാധനമായിരുന്നു. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഓർഡർ ചെയ്യുമ്പം, കൊള്ളാവോ ഇല്ലയോ. പിന്നെ 7 days റിട്ടേൺ പോളിസി ആയിരുന്നു മനസ്സിൽ, നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ. പക്ഷേ സാധനം സൂപ്പറായിരുന്നു കേട്ടോ. ടാറ്റ ബൈ ബൈ.